My dears, how are you? So glad to meet you again, and I hope you are keeping well, safe and happy. And in our last class, we discussed the poetic devices used in the poem Lines Written in Early Spring. Do you remember them? Yes, then tell me, what are the poetic devices we discussed in the last class? Yes, first one, rhyming words, rhyme scheme, alliteration. So we have discussed three poetic devices. And there are some more poetic devices in the poem Lines Written in Early Spring. William Wordsworth is a romantic poet, and he has adorned his poem with a lot of ornaments. Okay, let us see what are the other ornaments. Are you ready? Okay, listen here. So we are discussing beautification of poems. Ornaments poets use to beautify poems. So you know, poetic devices. So these are the poetic devices, and we have discussed diction, rhyming words, rhyme scheme and alliteration. We didn't test the rhythm. Okay, we will do it in another class. So there are some more: assonance, refrain, imagery, figure of speech, symbolism and allusion. Today we are going to discuss imagery and figures of speech. Okay, listen here. Another poetic device used in the poem is visual images. Now listen to this song. புளியில கரையோடும் உடவ சுத்தி குழு சந்தனத்தோடு குறிச்சார்த்தி நாகபண திருமுடியில் பத்மராக மனோஜமாம் பூதிருகி சுஸ்மிதே நீ வந்தோ ஞான் விஸ்மித நேத்ரனாய் நின்னு. Have you listened to the song? It's a Malayalam song, a beautiful song. അത് കേട്ടപ്പോ ആ പുളിയിലെ കര പുടവയൊക്കെ എടുത്ത് നെറ്റിയിൽ ചന്ദനക്കുറി ഇട്ട് മുടിയിൽ പൂവൊക്കെ വെച്ച് സുസ്മിത വദനയായി മുഖത്ത് പുഞ്ചിരിയുമായി നിൽക്കുന്ന ആ ആളെ നിങ്ങൾക്ക് സങ്കല്പിച്ചൂടെ? കണ്ണ നടച്ചാൽ നമുക്ക് ആ രൂപം മനസ്സിൽ ഇങ്ങനെ കാണാം. ഒന്നുകൂടി കേട്ട് നോക്കൂ. അത് புளியில கரையோடும் புடவ சுத்தி குழு சந்தனத்தோடு குறிச்சார்த்தி நாகபண திருமுடியில் பத்மராக மனோஜமாம் பூதிருகி சுஸ்மிதே நீ வந்தோ ஞான் விஸ்மித நேத்ரனாய் நின்னு. കേട്ടപ്പോ നിങ്ങൾ അത് മനസ്സിൽ കണ്ടില്ലേ? ആ രൂപം മുഴുവൻ എന്തൊരു ഭംഗിയായിട്ട് അത് വരച്ചു വെച്ചിരിക്കുന്നു അല്ലേ? എങ്ങനെയാണ് വരച്ചത്? ബ്രഷും പെയിന്റും കൊണ്ട് പേപ്പറിൽ വരച്ചതാണോ? അല്ല, പിന്നെയോ? കവി വാക്കുകൾ ഉപയോഗിച്ച് വരച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അത് തെളിഞ്ഞു വരും. ഇങ്ങനെ മനസ്സിൽ തെളിയുന്നവയാണ് വാക്മയ ചിത്രങ്ങൾ എന്ന് മലയാളത്തിൽ പറയുക. വാക്കുകൾ കൊണ്ട് എഴുതിയ ചിത്രം. ഇൻ ഇംഗ്ലീഷ് വി കൻ സേ ഇറ്റ് visual images. Once more please, visual images. So in our poem the Lines Written in Early Spring, there are so many visual images, and William Wordsworth is a nature poet, and he has used so many visual images from the nature. Okay, let us find out a visual image from this stanza.
the third stanza, I think. Through primrose tufts, in that green bower, the periwinkle trailed its wreaths. And it's my faith that every flower enjoys the air it breathes. Here's a visual image. ഈ സ്റ്റാൻസ് വായിക്കുമ്പോൾ എന്താണ് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുക? ഇതാവും അല്ലേ? ഈ പൂക്കൾ, പ്രിംറോസ് പൂക്കളും പെരുവിങ്കൾ പൂക്കളും എല്ലാം കൂടി ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു രൂപം പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും. അത് നമ്മുടെ നമുക്ക് കണ്ണടച്ച് നമുക്ക് മനസ്സിൽ കാണാൻ പറ്റും. ഇത്തരത്തിലുള്ള ഒരു രൂപം ഇല്ലേ? സോ ദാറ്റ് ഈസ് ദ വിഷ്വൽ ഇമേജ്. Through primrose tufts, in that green bower, the periwinkle trailed its wreaths. അത് വായിക്കുമ്പോൾ ആ ചെടിയും ആ പൂവും എല്ലാം കൂടി നമ്മുടെ മനസ്സിലേക്ക് വരും. That is a visual image. So what do you mean by visual image? When we read something, we can imagine in our mind that picture, that scene. That is visual image. വളരെ നന്നായി എഴുതുന്ന ഒരാൾക്കാണ് അത് ഭംഗിയായി ഉപയോഗിക്കാൻ കഴിയുക. അപ്പോൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിൽ കാണാൻ പറ്റുമ്പോൾ നമ്മളത് പിന്നീട് മറക്കില്ല. അതാണ് ആ വിഷ്വൽ ഇമേജസിൻ്റെ പ്രത്യേകത. ഓക്കെ, ഹിയർ ഈസ് ദ നെക്സ്റ്റ് ആൻസർ. ദ ബേർഡ്സ് അറൗണ്ട് മീ ഹോപ്ഡ് ആൻഡ് പ്ലേഡ്, ദ തോട്ട്സ് ഐ കനോട്ട് മെഷർ, ബട്ട് ദ ലീസ്റ്റ് മോഷൻ വിച്ച് ദ മെയ്ഡ്, ഇറ്റ് സീംഡ് എ ത്രിൽ ഓഫ് പ്ലെഷർ. Find out the visual image from this stanza. Yes, which is the visual image? This is the visual image. Then can you say which line is the visual image in that poem, in that stanza? Okay, this is the line. The birds around me hopped and played. ആ ചാടി കളിക്കുന്ന ആ പക്ഷികളെ കിളികളെ നമുക്ക് മനക്കണ്ണിൽ കാണാം. ദാറ്റ് ഈസ് എ വിഷ്വൽ ഇമേജ്. സോ ദിസ് ഈസ് അനദർ നെക്സ്റ്റ് സ്റ്റാൻസ. ഫൈൻഡ് ഔട്ട് ദ വിഷ്വൽ ഇമേജ് ഫ്രം ദിസ് സ്റ്റാൻസ. ദ ബഡിംഗ് ട്വിഗ്സ് സ്പ്രെഡ് ഔട്ട് ദർ ഫാൻ ടു ക്യാച്ച് ദ ബ്രീസി എയർ, ആൻഡ് ഐ മസ്റ്റ് തിങ്ക് ഡു ഓൾ ഐ ക്യാൻ ദാറ്റ് ദർ വാസ് പ്ലെഷർ ദർ. Yes, which is the visual image? This is the visual image in that stanza. Now tell me, which is the line? Tell me the line. Yes, the budding twigs spread out their fan. So these are the visual images William Wordsworth had used in his poem Lines Written in Early Spring. And I think you can identify visual images from any stanza, any poem. Can't you? Okay. എന്ത് നോക്കിയാൽ മതി? അത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ, നമ്മുടെ മനക്കണ്ണിൽ അത് കാണാൻ കഴിയുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അങ്ങനെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ദാറ്റ്സ് എ വിഷ്വൽ ഇമേജ്. ദാറ്റ്സ് ഓൾ. ഓക്കേ. When we read something, we can create a mental picture about it. That poetic device is known as visual image. Say the word once more. Visual image. It's a poetic device. Okay. Then, William Wordsworth had used one more imagery in his poem. Let's see what is it. Auditory image. Auditory image. Say the word once more. Auditory image. Once more please. Auditory image. Okay, look at the first line of the poem. I heard a thousand blended notes. I heard a thousand blended notes. ആ വരി വായിക്കുമ്പോൾ നമ്മുടെ ചെവിയിലേക്കും ആ പ്രകൃതിയുടെ ആ ശബ്ദങ്ങളിങ്ങനെ വന്നലയ്ക്കും പോലെ നമുക്ക് തോന്നും. കിളികളും തേനീച്ചകളുടെയും പ്രകൃതിയിലെ ഇലകളൊക്കെ കാറ്റ് താടുന്നതിൻ്റെയും അങ്ങനെ ഒരുപാട് ശബ്ദങ്ങൾ
ഇങ്ങനെ കേൾക്കുന്ന പോലെ നമുക്ക് തോന്നില്ലേ? അപ്പൊ ആ ഒരു ശബ്ദത്തിന്റെ കേൾവിയുടെ ഒരു ഫീലിംഗ് ആ വരികളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് എത്താം. അത്തരത്തിലുള്ള ആ ഫീലിങ്ങിനെയാണ്, ആ ഫീലിംഗ് കൊണ്ടുവരാൻ, വാക്കുകളിലൂടെ ആ ഫീലിംഗ് കൊണ്ടുവരുന്നതിനെയാണ് ഓഡിറ്ററി ഇമേജ് എന്ന് പറയുന്നത്. ഓഡിറ്ററി ഇമേജ്. സോ വിച്ച് ഇസ് ദ ഓഡിറ്ററി ഇമേജ് ഇൻ ദിസ് സ്റ്റാൻസ? ഐ ഹേർഡ് എ തൗസൻഡ് ബ്ലെൻഡഡ് നോട്ട്സ്. സോ ദിസ് ഈസ് എൻ ഓഡിറ്ററി ഇമേജ്. നൗ വി ആർ ഗോയിങ് ടു അനദർ പോയറ്റിക് ഡിവൈസ് നെയ്ഡ് ഫിഗേഴ്സ് ഓഫ് സ്പീച്ച്. ഫിഗേഴ്സ് ഓഫ് സ്പീച്ച്. സേ വൺസ് മോർ, വൺസ് മോർ. Figures of speech. There are so many figures of speech the poets using in their poems. Simile, metaphor, personification, hyperbole, and so many figures of speech. I will read it once more. Simile. Read it, please. Simile. metaphor, personification, hyperbole. ആ വാക്ക് കണ്ടാൽ നമുക്ക് വായിക്കാൻ ബോൾ എന്നൊക്കെ വായിക്കാൻ തോന്നും അല്ലെ? ഹൈപ്പർ ബോൾ എന്നൊക്കെ വായിക്കാൻ തോന്നും, അങ്ങനെയല്ല, ഹൈപ്പർബലി. വൺസ് മോർ പ്ലീസ്. ഓക്കെ, സോ ദി ഓൾ ദീസ് ആർ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച്. സിമിലി എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും നിങ്ങൾ. ഒന്നിനെ മറ്റൊന്നിനോട് താരതമ്യം ചെയ്യുന്നതിനെയാണ് സിമിലി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്ത് പറയാം നമുക്ക്? മുടി പൂവ് പോലെ സോഫ്റ്റാണ് എന്ന് പറയാം, പൂവ് പോലെ മൃദുവാണ്. അപ്പോൾ പൂവ് പോലെ എന്ന് പറയുമ്പോൾ അതുപോലെ ഒന്നിനെ മറ്റൊന്നുമായി താരതമ്യം ചെയ്തിരിക്കുകയാണ്, അതാണ് സിമിലി. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട് എട്ടാം ക്ലാസ്സിൽ. മെറ്റഫർ ഇപ്പോൾ തൽക്കാലം നമ്മൾ പറയുന്നില്ല, അത് വേറൊരു കവിതയിൽ വരുമ്പോൾ നമുക്കത് പറയാം. സോ നെക്സ്റ്റ് ഈസ് പേഴ്സണിഫിക്കേഷൻ ആൻഡ് ദ അതർ ഈസ് ഹൈപ്പർബലി. ആൻഡ് വില്യം വേർഡ്സ്വർത്ത് ഹാഡ് യൂസ് പേഴ്സണിഫിക്കേഷൻ ആൻഡ് ഹൈപ്പർബലി ഇൻ ദ പോയം ദ ലൈൻസ് റിട്ടൺ ഇൻ ഏർലി സ്പ്രിംഗ്. ഓക്കെ, ലെറ്റ് അസ് നോ വാട്ട് ഈസ് ഇറ്റ്. I heard a thousand blended notes while in a grove I sat reclined. So look at the line, I heard a thousand blended notes. Thousand blended notes. ആയിരക്കണക്കിന് ശബ്ദങ്ങൾ കേട്ടു. ആയിരക്കണക്കിന് ശബ്ദങ്ങൾ എന്തായാലും ഒരുമിച്ച് കേൾക്കാൻ പറ്റില്ലല്ലോ അല്ലെ? അവിടെ എന്താണ് തൗസൻഡ് എന്ന വേർഡിന്റെ മീനിങ്? Yes, tell me, what is the meaning of thousand there? Here the word thousand. So many. അല്ലെ? പക്ഷെ തൗസൻഡ് എന്നങ്ങ് കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സാജറേഷനാണ് സംഭവിച്ചിട്ടുള്ളത്. വീട്ടിലെ അമ്മ നിങ്ങളോട് പറയാറില്ലേ, ഞാൻ നിന്നോട് ഒരു 500 തവണ പറഞ്ഞു എന്ന് പറയാറില്ലേ? അമ്മ ആകെ ഒരു 4-5 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, പക്ഷെ ഒരു ഇഫക്റ്റിന് വേണ്ടി അമ്മ കുറച്ച് ഒരു ഇച്ചിരി എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞതാണ്, 500 പ്രാവശ്യം പറഞ്ഞത് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഉള്ളതിനേക്കാളും വലുതാക്കി പറയലാണ് എക്സാജറേഷൻ. ഇവിടെയും അതല്ലേ സംഭവിച്ചിരിക്കുന്നത്? ആ മലയാളത്തിൽ നമ്മൾ വേറൊരു വാക്ക് പറയും അല്ലേ? ഇപ്പം എല്ലാവരുടെയും നാക്കിൽ ആ വാക്കുണ്ടാവും, ആ പറഞ്ഞോളൂ, അത് തന്നെ തള്ള് അല്ലേ? യെസ്, അത് തന്നെയാണ്. അപ്പോൾ നമ്മളൊക്കെ കാര്യങ്ങളെക്കുറിച്ച് എക്സാജറേറ്റ് ചെയ്ത് പറയും. ഇവിടെ കവിയും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഐ ഹേർഡ് എ തൗസൻഡ് ബ്ലെൻഡഡ് നോട്ട്സ്. ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതിനെ അതിനുപയോഗിക്കുന്ന ഫിഗർ ഓഫ് സ്പീച്ചാണ് ഹൈപ്പർബലി. വാട്ട് ഇസ് ഇറ്റ്? ഹൈപ്പർബലി. വൺസ് മോർ പ്ലീസ്. ഹൈപ്പർബലി. വാട്ട് യു മീൻ ബൈ ഹൈപ്പർബലി? എക്സാജറേഷൻ. ആ വേണമെങ്കിൽ നമുക്ക് ആ വാക്കും പറയാം. എന്താണ്? ആ തള്ള്, അത് തന്നെ, ഹൈപ്പർബലി. സോ ഹിയർ വില്യം വേർഡ്സ്വർത്ത് ഹാസ് യൂസ്ഡ് ഹൈപ്പർബലി ഇൻ ദ ലൈൻ, ഇൻ ദിസ് ലൈൻ, ഐ ഹേർഡ് എ തൗസൻഡ് ബ്ലെൻഡഡ് നോട്ട്സ്. സോ വൺ ഫിഗർ ഓഫ് സ്പീച്ച്, ഹൈപ്പർബലി. ഡോണ്ട് ഫോർഗെറ്റ് ഇറ്റ്.
ചിലപ്പോൾ എക്സാമിന് ഈ വരി തന്നിട്ട് ഇതിലെ ഫിഗർ ഓഫ് സ്പീച്ച് ഏതെന്ന് ചോദിക്കാം. വിച്ച് ഇസ് ദ ഫിഗർ ഓഫ് സ്പീച്ച് യൂസ്ഡ് ഇൻ ദിസ് ലൈൻ? സോ വാട്ട് ഈസ് ദ ഫിഗർ ഓഫ് സ്പീച്ച്? ഹൈപ്പർബലി. ഓക്കെ, ലെറ്റ്സ് ഗോ ഫോർ ദ നെക്സ്റ്റ് വൺ. ഹിയർ ഓൾസോ ഇൻ ദിസ് സ്റ്റാൻസ ഓൾസോ എ ഫിഗർ ഓഫ് സ്പീച്ച്. ഷാൽ വി ഫൈൻഡ് ഇറ്റ് ഔട്ട്? To her fair works did nature link the human soul that through me ran, and much it grieved my heart to think what man has made of man. Look at the first line. To her fair works did nature link. Her എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന ആരെ കുറിച്ചാണ്? നേച്ചറിനെ കുറിച്ചാണ്, പ്രകൃതിയെ കുറിച്ചാണ് അല്ലെ. സാധാരണ ഹർ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ കുറിച്ച് അല്ലെങ്കിൽ സ്ത്രീകളെ കുറിച്ച്. ഹിസ് എന്ന് പറയുന്നത് ആൺകുട്ടികളെ കുറിച്ച്, പുരുഷന്മാരെ കുറിച്ച് ആണല്ലോ, അതായത് മനുഷ്യരെ കുറിച്ചാണ്. ഇവിടെ പക്ഷേ ഹർ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെ കുറിച്ചാണ്? നേച്ചറിനെ കുറിച്ചാണ്, പ്രകൃതിയെ കുറിച്ചാണ്. അപ്പോൾ സാധാരണഗതിയിൽ മനുഷ്യർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പ്രോനൗൺസും മനുഷ്യരുടെ വികാരങ്ങളും ചിന്തകളും അവരുടെ ഗുണങ്ങളും ഒക്കെ മനുഷ്യരല്ലാത്ത ജീവികൾക്കും വസ്തുക്കൾക്കും ഒക്കെ കൊടുക്കുന്നതിനെ ആ ഒരു ഫിഗർ ഓഫ് സ്പീച്ച് ഉപയോഗിക്കുകയാണ് അവിടെ കവികൾ ചെയ്യുന്നത്. ആ ഫിഗർ ഓഫ് സ്പീച്ചിൻ്റെ പേരാണ് പേഴ്സോണിഫിക്കേഷൻ. വാട്ട് ഇസ് ഇറ്റ്? പേഴ്സോണിഫിക്കേഷൻ. വൺസ് മോർ, പേഴ്സോണിഫിക്കേഷൻ. വൺസ് മോർ പ്ലീസ്. യെസ്, പേഴ്സോണിഫിക്കേഷൻ. വാട്ട് യു മീൻ ബൈ പേഴ്സോണിഫിക്കേഷൻ? Non-living things, abstract ideas or qualities are mentioned as humans or living things. ഇപ്പോൾ ജീവനില്ലാത്ത വസ്തുക്കളെയും അല്ലെങ്കിൽ മനുഷ്യരല്ലാത്ത വസ്തുക്കൾ, ആശയങ്ങൾ, ഗുണങ്ങൾ, ഇവരെ ഇതിനെയൊക്കെ മനുഷ്യരാണ് എന്ന് സങ്കല്പിച്ച് അതിനുള്ള ആ ക്വാളിറ്റീസൊക്കെ കൊടുക്കുന്നതിനെയാണ് പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുക. സോ ഇവിടെ എന്താണ് സംഭവിച്ചത്? ടു ഹർ ഫെയർ വർക്സ് ഡിഡ് നേച്ചർ ലിങ്ക്. നേച്ചറിനെ, പ്രകൃതിയെ ഒരു മനുഷ്യ സ്ത്രീയായി കണക്കാക്കിയിരിക്കുന്നു. ഹർ എന്നുപയോഗിച്ചിരിക്കുന്നു, എന്നുപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ഫിഗർ ഓഫ് സ്പീച്ച് ഏതാണ്? പേഴ്സോണിഫിക്കേഷൻ. ഓക്കെ, നൗ ഇൻ ദിസ് സ്റ്റാൻസ ദർ ഇസ് എ പേഴ്സോണിഫിക്കേഷൻ. കെൻ യു ഫൈൻഡ് ഇറ്റ് ഔട്ട്? ത്രൂ പ്രിംറോസ് ടഫ്സ് In that green bower, the periwinkle trailed its wreaths. And it's my faith that every flower enjoys the air it breathes. Find out a personification. I will give you a clue. This is the personification. Every flower enjoys the air it breathes. അപ്പോൾ എന്റെ ചോദ്യം, എന്തുകൊണ്ട് ഇത് പേഴ്സോണിഫിക്കേഷനായി? പേഴ്സോണിഫിക്കേഷൻ ആവണമെങ്കിൽ എന്താണ് നിയമം? മനുഷ്യനല്ലാത്ത മറ്റ് വസ്തുക്കൾക്ക് മനുഷ്യൻ്റെ ഗുണം, മനുഷ്യർക്കുള്ള ഗുണം ഉണ്ട് എന്ന് പറയുമ്പോഴാണ് പേഴ്സോണിഫിക്കേഷൻ ആവുക. മനുഷ്യനെ പോലെയാണ് അല്ലെങ്കിൽ മനുഷ്യനെ പോലെ കരുതി അതിനെക്കുറിച്ച് പറയുന്നതാണ് പേഴ്സോണിഫിക്കേഷൻ. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ പേഴ്സോണിഫിക്കേഷൻ വരാനുള്ള കാരണം എന്താണ്? എവരി ഫ്ലവർ enjoys the air it breathes. Okay, ഇവിടെ പൂവ് ജീവിതം ആസ്വദിക്കുന്നു എന്ന് പറയുന്നു. enjoys, നമ്മൾ മനുഷ്യരുടെ സങ്കല്പ പ്രകാരം മനുഷ്യരാണ് ആസ്വദിക്കുക എന്ന ഗുണം മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മുടെ വിചാരം. ഉള്ളതോ കള്ളമോ എന്നൊന്നും നമുക്കറിയില്ല, അങ്ങനെയാണ് നമ്മുടെ വിചാരം. അപ്പോ ഇവിടെ കവി പറഞ്ഞിരിക്കുന്നത് എന്താണ്? പൂക്കൾ ജീവിതം ആസ്വദിക്കുന്നു, ശ്വാസം ആസ്വദിക്കുന്നു. അപ്പോൾ പൂക്കൾക്ക് ആസ്വദിക്കുക എന്നൊരു ഗുണമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പൂക്കളെ എന്തായി കരുതിയിരിക്കുകയാണ്? മനുഷ്യനായി കരുതിയിരിക്കുകയാണ്. മനുഷ്യൻ്റെ ഗുണങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ദ ഫിഗർ ഓഫ് സ്പീച്ച് ഹിയർ ഈസ് പേഴ്സോണിഫിക്കേഷൻ. ഓക്കെ, കൻ യു അണ്ടർസ്റ്റാൻഡ്? കൻ യു ഗെറ്റ് ദ ഐഡിയ? എവറി ഫ്ലവർ enjoys the air it breathes. Now, here is another stanza. Find out the figure of speech from this stanza. There is a figure of speech.
The budding twigs spread out their fan to catch the breezy air, and I must think, do all I can, that there was pleasure there. Find out the figure of speech. Okay, I will give you a clue. This is the figure. This line is the figure of speech. Tell me, which is the figure of speech used here? Yes, personification. And can you tell me why it is personification? The budding twigs spread out their fan. ഇവിടെ ബഡിംഗ് ട്വിഗ്സിനെ എന്തായി കരുതിയിരിക്കുന്നു? മനുഷ്യന്റെ ഗുണം കൊടുത്തിരിക്കുന്നു. സ്പ്രെഡ് ഔട്ട് ദർ ഫാൻ ടു ക്യാച്ച് ദ ബ്രീസി എയർ. വീശുന്നത് മനുഷ്യരാണ് എന്നാണ് നമ്മുടെ ഒരു വിചാരം. അതുകൊണ്ട് ഇവിടെ ബഡിംഗ് ട്വിഗ്സിനെ മനുഷ്യന്റെ ഗുണം കൊടുത്തതിനാൽ ദ ഫിഗർ ഓഫ് സ്പീച്ച് ഹിയർ ഈസ് പേഴ്സണിഫിക്കേഷൻ. ഓക്കേ, പേഴ്സണിഫിക്കേഷൻ. ഓക്കേ, സോ ദ പോയറ്റിക് ഡിവൈസസ് യൂസ്ഡ് ഇൻ ദ പോയം ലൈൻസ് റിട്ടൺ ഇൻ ഏർലി സ്പ്രിംഗ് ആർ, ലെറ്റ് അസ് സീ, റൈമിംഗ് വേർഡ്സ്, റൈം സ്കീം, alliteration, visual images, and auditory image. Then figure of speech, hyperbole, and personification. There is one more, auditory image. Okay, once more, rhyming words, rhyme scheme, alliteration, visual images, auditory image, hyperbole, and personification. Okay, don't forget all these things. Okay, so here is another poem written by William Wordsworth. Let us read the poem. Daffodils by William Wordsworth. I wandered lonely as a cloud that floats on high over vales and hills, when all at once I saw a crowd, a host of golden daffodils, beside the lake, beneath the trees, fluttering and dancing in the breeze, continuous as the stars that shine and twinkle on the Milky Way. They stretched in never-ending line along the margin of a bay. 10,000 saw I at a glance, tossing their heads in sprightly dance. The waves beside them danced, but they outdid the sparkling waves in glee. A poet could not but be gay in such a jocund company. I gazed and gazed, but little thought what wealth the show to me had brought. For often, when on my couch I lie, in vacant or in pensive mood, they flash upon the inward eye, which is the bliss of solitude. And then my heart with pleasure fills and dances with the daffodils. This is the poem, Daffodils, written by William Wordsworth. Okay, let's read its Malayalam version. ഡാഫഡിൽ പൂക്കൾ. ഞാൻ അലഞ്ഞു നടക്കുകയായിരുന്നു. താഴ്വരകൾക്കും കുന്നുകൾക്കും മുകളിൽ ഒഴുകി നടക്കുന്ന ഒരു മേഘശകലം പോലെ. പൊടുന്നനെ ഞാൻ ഒരു കൂട്ടം കണ്ടു സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്ന ഡാഫഡിൽ പൂക്കൾ. തടാകക്കരയിൽ മരങ്ങൾക്ക് കീഴെ ഇളങ്കാറ്റിൽ ഉരഞ്ഞാടി നൃത്തം ചെയ്യുന്നു. ആകാശഗംഗയിൽ തിളങ്ങുന്ന കണ്ണു ചുമ്മുന്ന നക്ഷത്രങ്ങളെപ്പോലെ അനന്തമായി അവ അവസാനിക്കാതെ നീണ്ടു നീണ്ടു പോയി. ആ പൊയ്കയുടെ കരയിൽ പതിനായിരങ്ങൾ ഒറ്റ നോട്ടത്തിൽ ഞാൻ കണ്ടു ഉല്ലാസഭരിതമായി തലയാട്ടി നൃത്തം ചെയ്യുന്നു. അവയുടെ അരികിൽ ഓളങ്ങളും നൃത്തം ചെയ്തു. പക്ഷേ തിളങ്ങുന്ന ഓളങ്ങളെ ഡാഫഡിൽ പൂക്കൾ ഉല്ലാസത്തിൽ മറികടന്നു. ഒരു കവിക്ക് എങ്ങനെ സന്തോഷിക്കാതിരിക്കാൻ കഴിയും അത്രയും ഉല്ലാസഭരിതമായ ഒരു കൂട്ടത്തിൽ?
ഞാൻ നോക്കി നോക്കി നിന്നു. പക്ഷേ ചിന്തിച്ചതേയില്ല ആ കാഴ്ച എനിക്ക് കൊണ്ടുവന്നത് എത്ര വലിയ സമ്പത്താണെന്ന്. കാരണം ചിലപ്പോഴൊക്കെ ഞാൻ എൻ്റെ കിടക്കയിൽ ശൂന്യ മനസ്സോടെ വിഷമിച്ച് കിടക്കുമ്പോൾ അവ എൻ്റെ മനക്കണ്ണിലേക്ക് ഓടിയെത്തും, ഏകാന്തതയുടെ അനുഗ്രഹം പോലെ. അപ്പോൾ എൻ്റെ ഹൃദയം ആഹ്ലാദം കൊണ്ട് നിറഞ്ഞ് ആ ഡാഫഡിൽ പൂക്കൾക്കൊപ്പം നൃത്തം ചെയ്യും. സോ ദിസ് ഈസ് ദ പോയം ഡാഫഡിൽസ്. നൗ യുവർ വർക്ക് ഈസ് ഇറ്റ്സ് എൻ അസൈൻമെന്റ്. ഫൈൻഡ് ഔട്ട് ദ പോയറ്റിക് ഡിവൈസസ് യൂസ്ഡ് ഇൻ ദിസ് പോയം ഡാഫഡിൽസ്. യു ഷുഡ് ഫൈൻഡ് ഔട്ട് റൈമിംഗ് വേർഡ്സ്, റൈം സ്കീം, അലിട്രേഷൻ, വിഷ്വൽ ഇമേജസ് and hyperbole, simile and personification. So find out examples for all these poetic devices. It's an assignment and we will meet in a Google Meet class, and all of you should present your answers in that Google Meet class. Okay, kavitha thannittunde, njan ningalku tharam pdf copy tharam. Kavitha adu kavithayude englishum malayalavum അത് രണ്ടും വായിച്ച് ഇത്രയും പോയറ്റിക് ഡിവൈസസിന് എക്സാമ്പിൾ കണ്ടെത്തി എഴുതി നോട്ട്ബുക്കിൽ വെക്കണം. സോ വി വിൽ പ്രസന്റ് ഇറ്റ് ഇൻ ദ നെക്സ്റ്റ് ഗൂഗിൾ മീറ്റ് ക്ലാസ്. ഓക്കെ, ദിസ് ഈസ് എ ഹോം വർക്ക്, ദിസ് ഈസ് എൻ അസൈൻമെന്റ് ആൻഡ് യു ഷുഡ് ഡു ഇറ്റ്. ആരോടും ചോദിച്ചോ മറ്റ് ഗൈഡുകളിലോ മറ്റോ നോക്കിയോ ചെയ്യണ്ട. നിങ്ങൾക്ക് തെറ്റുന്നെങ്കിൽ തെറ്റിക്കോട്ടെ, നോ പ്രോബ്ലം. വി വിൽ ഡിസ്കസ് ഇറ്റ് ഇൻ ദ ക്ലാസ്. യു ഡു ഇറ്റ് യുവർസെൽഫ്. നമ്മൾ സ്വന്തമായ ഒരു കാര്യം ചെയ്താൽ അത് കുറച്ചൊക്കെ തെറ്റിപ്പോയാലും പ്രശ്നമില്ല, അത് ചെയ്തു തീരുമ്പോൾ ഒരു സന്തോഷമുണ്ട്. നമ്മൾ ആ കുറച്ചുകൂടി കാര്യങ്ങളെ നമുക്ക് നന്നായി ആസ്വദിക്കാൻ പറ്റും. സോ ഡു യുവർ സെൽഫ്. ഓക്കെ, ഇനി വാക്കുകളുടെ അർത്ഥമോ എന്തെങ്കിലും വേണമെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ മലയാളം വേർഷൻ തന്നിട്ടുണ്ട്, അതുകൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവും. ഓക്കെ, സോ ദിസ് ഈസ് യുവർ ഹോം വർക്ക്, ഡു ഇറ്റ്, നോ അതർ എക്സ്ക്യൂസസ്. ഓക്കെ, now we are going into the poem from the exam point of view. Parikshake oru poetil ninna rendu tharam questions aanu chodikkuka. First one is comprehension question, second is appreciation. Sure aanu ee rendu tharam chodyangalum ella examinum undayirikkum, comprehension question and appreciation. I think we have done the comprehension questions, almost 15 comprehension questions we have done. And now the next thing is appreciation. Okay, let us go for the appreciation of the poem. Ready? Appreciation of the poem, lines written in early spring. This is an example, a sample appreciation. ഇത് വായിച്ച് ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായി അപ്രീസിയേഷൻ തയ്യാറാക്കാം. ദിസ് ഈസ് ജസ്റ്റ് എ സാമ്പിൾ വൺ. ഓക്കെ, ലിസൺ, ഐ വിൽ റീഡ് ദ പോയം. ലൈൻസ് റിട്ടൺ ഇൻ ഏർലി സ്പ്രിംഗ് ഈസ് റിട്ടൺ ബൈ ദ ഫേമസ് റൊമാൻറ്റിക് പോയറ്റ് വില്യം വേർഡ്സ്വർത്ത്. ഹി ഈസ് എ വെൽ നോൺ പോയറ്റ് ഓഫ് നേച്ചർ. ഹി റോട്ട് ദിസ് പോയം during the time of French Revolution. The theme of the poem is that nature gives man everything to be happy, but man kills nature and kills one another. So this is the first paragraph of the poem. അതില് മനസ്സിലാവാത്ത കാര്യങ്ങളൊന്നുമില്ല, വലിയ വേർഡ്സ് ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല. സെക്കൻഡ് സ്റ്റാൻസ. While the poet was sitting relaxed in a grove, he heard different kinds of sounds. The poet says that the happy mood brings him sad thoughts. He was really disturbed by the thoughtless actions of man. What made the poet sad is man's cruelty towards others and nature. Man fails to derive happiness from nature. In the third stanza, poet conveys that everyone
everyone can enjoy their life like flowers if they try to live in harmony with nature. The flowers, the birds, the budding twigs, all are happy in nature. But it is only man who does not enjoy nature and going on killing each other. The second paragraph, ആ കവിതയുടെ ഒരു അതിൻ്റെ ഐഡിയ, കവിതയിൽ പറഞ്ഞിരിക്കുന്ന ആശയം, ഓരോ സ്റ്റാൻസിയുടെയും ആശയം എന്താണ് എന്നാണ് സെക്കൻഡ് പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. അപ്രീസിയേഷൻ എഴുതുമ്പോൾ സെക്കൻഡ് പാരഗ്രാഫ് അതായിരിക്കണം. ഓക്കെ, ഐ തിങ്ക് ഇറ്റ് ഈസ് സിമ്പിൾ. ദ തേർഡ് സ്റ്റാൻസ, ദ പോയറ്റ് യൂസസ് എ വെറൈറ്റി ഓഫ് പോയറ്റിക് ഡിവൈസസ്. ദ വിഷ്വൽ ഇമേജസ് യൂസ്ഡ് ബൈ ദ പോയറ്റ് ഗീവ്സ് അസ് a clear picture of how the grove looks like. The use of alliteration creates a musical quality in the poem. The line, I heard a thousand blended notes, is an example of hyperbole and auditory image. The poem follows the rhyme scheme ABAB. The rhyming words in the poem gives a rhythmic quality to the poem. The poem follows a sad tone. The poet had used a very simple writing style. I like the poem because of its beauty and the idea it expresses. The line which I like most is, it's my faith that every flower enjoys the air it breathes. So look at the third stanza. എന്താണ് അതിലുള്ളത്? പോയറ്റിക് ഡിവൈസസ് ഏതൊക്കെയാണ് എന്ന കാര്യമാണ്. ആ പോയറ്റിക് ഡിവൈസസിന് എക്സാമ്പിൾ, കവിതയിൽ നിന്ന് എക്സാമ്പിളും എടുത്തെഴുതിയിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് ഇത് അവസാനിപ്പിച്ചിരിക്കുന്നത്? എനിക്ക് കവിതയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം, ആ പോയറ്റിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായവും കൂടി പറഞ്ഞാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എനിക്കിഷ്ടമുള്ള ഒരു വരി, കവിതയെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാം. കാരണം കവിതകളെക്കുറിച്ചും കഥകളെക്കുറിച്ചും ഒക്കെ പറയുന്നത് ഒരു സംസ്കൃതത്തിലൊരു ചൊല്ലുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും ചിലപ്പോൾ. കവിത രസസ്വാരസ്യ വ്യാഖ്യാതാവേത്തി ന കവി. കവിത രസസ്വാരസ്യ വ്യാഖ്യാതാവേത്തി, കവിതയുടെ അർത്ഥവും അതിൻ്റെ അർത്ഥ തലങ്ങളും വ്യാഖ്യാതാവിനാണ് അറിയാവുന്നത്. അതായത് വായിക്കുന്ന ആൾക്ക്, അതിനെ വിശദീകരിക്കുന്ന ആൾക്കാർക്കാണ് അറിയാൻ പറ്റുന്നത്. ഞാൻ കവി, കവിക്കല്ല. അപ്പോൾ കവിക്ക് എന്തും എഴുതാം, നമുക്കതിനെ നമ്മുടേതായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു കവിതയെ നമുക്ക് നമ്മുടേതായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ആ കവിതയെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായവും കൂടി എഴുതി വേണം ഒരു ആസ്വാദനക്കുറിപ്പ്, അപ്രീസിയേഷൻ അവസാനിപ്പിക്കാൻ. ഓക്കെ, ദിസ് ഈസ് ദ അപ്രീസിയേഷൻ. സോ ഹിയർ ആർ ത്രീ പാരഗ്രാഫ്സ്. What are the features of an appreciation? Can you tell me? Yes, there can be or there may be three paragraphs. What should be in the first paragraph? Introduction of the poem and the poet. Aaraan ezhuthiyathu, kavithayude perum adu ezhuthiyathu aaraanu. Background information of about the poem. Undengil aa kavithaye kurichulla chila kaaryangal chilappol nammal ariyaayirikkum adu. തീം ഓഫ് ദ പോയത്തിൻ്റെ തീം എന്താണ്, അതല്ലേ നമ്മളിവിടെ ഫസ്റ്റ് പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. ആരാണ് കവിതയുടെ പേര്, കവിത എഴുതിയത് ആരാണ്, അത് ആ പോയറ്റിൻ്റെ പ്രത്യേകത എന്താണ്, പോയറ്റ് ഓഫ് നേച്ചർ. ഇനി ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇതാണ്, ഫ്രഞ്ച് റെവല്യൂഷൻ്റെ കാലത്താണ് അത് എഴുതിയത്, അതാണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി. പിന്നെ എന്താണ് ആ പോയത്തിൻ്റെ തീം, അതും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. So, second paragraph, stanza voice brief but critical summary of the poem. കവിതയുടെ ആ ഒരു ഒരു സമ്മറി, ഒരു ഒരു ചുരുക്കം, ആ കവിത എന്താണ് എന്നതിൻ്റെ ഒരു ചുരുക്കമാണ് നമ്മൾ സെക്കൻഡ് പാരഗ്രാഫായി എഴുതുന്നത്. ഇനി തേർഡ് പാരഗ്രാഫോ, ദാറ്റ് ഈസ് ഡിസ്ക്രിപ്ഷൻ ഓഫ് ദ പോയറ്റിക് ഡിവൈസസ് യൂസ്ഡ്. ആ പോയറ്റിക് ഡിവൈസസ് എന്തൊക്കെയാണെന്നും അതിന് തെളിവായിട്ട് കവിതയിൽ നിന്നുള്ള വരികളും എടുത്തു പറയണം, അതാണ് തേർഡ് പാരഗ്രാഫ്.
അതുപോലെ അവസാനിക്കുന്നതിന് മുൻപ് കൺക്ലൂഡ് ദ അപ്രീസിയേഷൻ വിത്ത് യുവർ ഒപ്പീനിയൻ അബൌട്ട് ദ പോയം. യുവർ ഒപ്പീനിയൻ, നിങ്ങളുടെ അഭിപ്രായം, ആ എഴുതുന്ന ആളുടെ അഭിപ്രായവും കൂടെ ചേർത്ത് വേണം അപ്രീസിയേഷൻ അവസാനിപ്പിക്കാൻ. അത് അറിഞ്ഞാൽ മതി. ഫസ്റ്റ് പാരഗ്രാഫ് പോയിറ്റിനെ കുറിച്ചും അതിൻ്റെ തീമും, കവിതയുടെ തീമും. സെക്കൻഡ് പാരഗ്രാഫ് ആ കവിതയുടെ ഒരു സമ്മറി, പോയിറ്റിൻ്റെ സമ്മറി. തേർഡ് പാരഗ്രാഫ് പോയിറ്റിക് ഡിവൈസസ്, അതിലുപയോഗിച്ചിരിക്കുന്ന പോയിറ്റിക് ഡിവൈസസ്. എന്നിട്ട് നിങ്ങൾക്ക് ആ കവിത ഇഷ്ടമായോ ഇല്ലയോ, അതിലേറ്റവും ഇഷ്ടപ്പെട്ട വരി ഉണ്ടെങ്കിൽ അതും കൂടി എടുത്തെഴുതി അവസാനിപ്പിക്കാം. സോ ദിസ് ഈസ് എ സാമ്പിൾ അപ്രീസിയേഷൻ, ബട്ട് യു ഷുഡ് റൈറ്റ് ഇറ്റ് ഡൗൺ ഇൻ യുവർ നോട്ട് ബുക്ക് ആൻഡ് ലേൺ ഇറ്റ്, സ്റ്റഡി ഇറ്റ്. ദെൻ യു ക്യാൻ റൈറ്റ് യുവർ ഓൺ അപ്രീസിയേഷൻ. ഓക്കെ, ഇറ്റ്സ് എ റിമെമ്പർ, ഇറ്റ്സ് എ മസ്റ്റ് ക്വസ്റ്റ്യൻ ഫോർ ദി എക്സാമിനേഷൻ. So you should learn how to write appreciation. Okay, dears. So that's all for today. And about lines written in an early spring, the poem. And we will meet face to face in the next class, in the Google Meet class, with your assignment about the poetic devices in the poem Daffodils. So don't forget it. And don't forget to learn the appreciation also. Okay, then see you in the group for your doubts. If you have any doubts, you can ask me and I will clear it in the group, or to me personally. You can ask that your doubts to me personally also. So see you in the next class with your assignment, and till then, bye bye, see you.